നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്ന സ്വഭാവം നമ്മിൽ പലരിലുമുണ്ട്. ഇത് ഒരു രോഗമല്ല, പക്ഷേ രോഗലക്ഷണമാണ്. എന്നിരുന്നാലും നമ്മിൽ പലരും കൂർക്കം വലി മാറുന്നതിന് വേണ്ടി ഡോക്ടറെ സമീപിക്കാറില്ല. ഇന്ന് ഡോക്ടർ ലൈവിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കൂർക്കം വലിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നത് കോട്ടയം കിംസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് പൾമനോളജിസ്റ്റായ ഡോക്ടർ ജെയ്സി തോമസ് ആണ്. ഡോക്ടർ സ്വാഗതം. ഡോക്ടർ, നമ്മളെല്ലാവരും കേൾക്കുന്നതാണ് കൂർക്കം വലിയെക്കുറിച്ച്. ഏകദേശം ഒരു 50% ആളുകൾക്ക് കൂർക്കം വലി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ശരിക്കും എന്താണ് ഈ കൂർക്കം വലി? കൂർക്കം വലി ഉറക്കത്തിലുണ്ടാകുന്ന ശ്വാസ തടസ്സം മൂലമുള്ള ശബ്ദമാണ്. സാധാരണഗതിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ വായു മൂക്കിലൂടെയോ വായിലൂടെയോ ഉള്ളിൽ എത്തി തൊണ്ട വഴി ശ്വാസനാളികൾ വഴി ശ്വാസകോശത്തിൽ എത്തുന്നു. ശ്വാസകോശത്തിൻ്റെ പ്രധാന ജോലി തന്നെ ശുദ്ധമായ ഓക്സിജനെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സഞ്ചാരപാതയിൽ എന്തെങ്കിലും തടസ്സമുണ്ടാകുമ്പോൾ അത് അവിടെ തട്ടി വൈബ്രേഷനായിട്ട് ഒരു തടസ്സമുണ്ടാകുമ്പോൾ പ്രതിഫലിക്കുന്ന ഒച്ചയായിട്ടാണ് കൂർക്കം വലി അനുഭവപ്പെടുന്നത്. ആ തടസ്സമാണ് കൂർക്കം വലി എന്ന് പറയാം. ഓക്കെ ഡോക്ടർ, ആ തടസ്സം മൂലം ഉണ്ടാകുന്ന ശബ്ദം. അതെ, ആ തടസ്സം മൂലമുണ്ടാകുന്ന ശബ്ദമാണ് കൂർക്കം വലി. ഓക്കെ ഡോക്ടർ, അപ്പോൾ എന്താണ് ശരിക്കും കൂർക്കം വലി ഉണ്ടാകാനുള്ള കാരണം? പല കാരണങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സുഗമമായ സഞ്ചാരത്തിന്, വായുവിൻ്റെ സഞ്ചാരത്തിന് തടസ്സം ഏത് ലെവലിൽ വേണമെങ്കിലും വരാം. മൂക്ക് തൊട്ട് മൂക്കിലെ ചെറിയ ചെറിയ തടിപ്പുകൾ അല്ലെ വളർച്ചകൾ, പോളിപ്പ്, നേസൽ പോളിപ്പ് എന്നൊക്കെ പറയും. അല്ലെങ്കിൽ ചിലർക്ക് മൂക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥയുണ്ട്. അതുപോലെ വായിലെത്തുമ്പോൾ വായിൽ ഉള്ളിൽ പ്രത്യേകിച്ച് അമിത വണ്ണമൊക്കെ ഉള്ളവരിലാണെങ്കിൽ കുറച്ച് കൊഴുപ്പടിഞ്ഞുകൂടി ഉള്ളിൽ വളർച്ച ഉണ്ടാവാറുണ്ട്. അതുപോലെ തൈറോയ്ഡ് ഗ്രന്ഥികളുടെ വളർച്ച ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം അതിൻ്റെ ഒരു പ്രേരക ഘടകങ്ങളാണ്. ശ്വാസം ഉള്ളിലേക്ക് ശരിയായി പോകുന്നതിനുള്ള തടസ്സങ്ങളാണ്. പക്ഷെ പൊതുവിൽ ഏറ്റവും കൂടുതൽ തടസ്സം ഉണ്ടാകാനുള്ള മൂലകാരണം അമിതവണ്ണമാണ്. വണ്ണം കൂടുന്നവർക്ക് സ്ത്രീകളെ അപേക്ഷിച്ച് ഇത് പുരുഷന്മാരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അവർക്ക് കുറച്ചുകൂടെ ഷോർട്ട് നെക്ക് എന്ന് പറയും. കഴുത്ത് ഇടുങ്ങിയതാണെങ്കിൽ ഈ ശ്വാസ തടസ്സം ഉണ്ടാവാനുള്ള കാരണം ഉണ്ട്. നമ്മൾ നേരെ നിൽക്കുമ്പോൾ, മനുഷ്യൻ നേരെ നിവർന്ന് നിൽക്കുമ്പോൾ ഈ തടസ്സം വണ്ണമുള്ളവർക്കാണെങ്കിലും എയർ പോകുമ്പം ശ്വാസം മുട്ടലുണ്ടാവാം. പക്ഷെ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഒച്ച കേട്ടെന്ന് വരില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നോർമലി എയർ പൊക്കോളും. പക്ഷെ നമ്മൾ കിടന്നു കഴിയുമ്പോൾ നമ്മുടെ മസിൽസ് എല്ലാം റിലാക്സ് ആകുന്നു. ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തിനാണ് നമ്മൾ ഉറങ്ങുന്നത് എന്നുകൂടി ഞാനൊന്ന് പറയാം. ഉറങ്ങുന്നത് എന്തിനാണ്? നമ്മുടെ ബോഡി എല്ലാം ഫുൾ റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. എല്ലാ സിസ്റ്റംസും നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യുന്നത് പോലെയാണ്. നമ്മുടെ മസിൽസും ഹാർട്ട്, ലങ്സ്, ബ്രെയിൻ, കിഡ്നി എല്ലാ അവയവങ്ങൾക്കും റെസ്റ്റ് വേണം. റെസ്റ്റ് കിട്ടിയെങ്കിൽ മാത്രമേ വീണ്ടും നമുക്ക് പ്രവർത്തിക്കാനായിട്ട് പറ്റുള്ളൂ. ആ റെസ്റ്റിന് തടസ്സം വരുമ്പോഴാണ് നമ്മുടെ ഉറക്കം ശരിയല്ലാതെ വരുന്നത്. അപ്പം നിവർന്ന് നിൽക്കുമ്പോൾ ഇതൊരു പ്രോബ്ലം ഇല്ല, എയർ നോർമലി പോവും. പക്ഷെ കിടന്നു കഴിയുമ്പോൾ മസിൽസ് എല്ലാം റിലാക്സ്ഡ് ആകും. അപ്പം നമ്മുടെ നാക്ക് റിലാക്സ്ഡായി പുറകിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ മസിൽസ് ഒക്കെ റിലാക്സ്ഡ് ആകുമ്പം അതിൻ്റെ പവർ, ആ ഹോൾഡ് ചെയ്ത് നിർത്താനുള്ള പവർ കുറയും, ആ ടെൻഷൻ കുറയും. അങ്ങനെ വരുമ്പോൾ ഈ തടസ്സം കൂടുതലായിട്ട് എയർ ഫ്ലോയിൽ നിൽക്കുന്നത് പോലെയല്ല ഉണ്ടാവില്ല. ആ തടസ്സം അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് ഉറക്കത്തിൽ ഇതൊരു ശബ്ദമായിട്ട്, കൂർക്കമായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ അമിതവണ്ണമാണ് ഏറ്റവും പ്രധാന റിസ്ക് ഫാക്ടർ. അതുകൂടാതെ തന്നെ ഘടനാപരമായ പ്രശ്നങ്ങൾ, ഞാൻ പറഞ്ഞ പോലെ അലർജി കാരണങ്ങൾ, പല്ലിൻ്റെ കുഴപ്പങ്ങൾ, അണ്ണാക്കിൻ്റെ കുഴപ്പങ്ങൾ, തൈറോയ്ഡ് അസുഖമുള്ളവർ, ഇതെല്ലാം പൊതുവേ കൂർക്കം വലി ഉണ്ടാക്കുന്ന രോഗങ്ങളാണ്. ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നത്? നമസ്കാരം, എൻ്റെ പേര് അർജുൻ എന്നാണ്. അർജുൻ, ഡോക്ടറോട് ചോദിച്ചോളൂ. എനിക്ക് പ്രായം 30 വയസ്സാണ്. ഇതുവരെ എനിക്ക് കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായിട്ടാണ് ഇപ്പം കൂടെ താമസിക്കുന്ന ആൾക്കാർ പറയുന്നത് എനിക്ക് കൂർക്കം വലിക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഉണ്ടായിരുന്നൊരു കാര്യമല്ല. അപ്പം എന്തായിരിക്കും പ്രോബ്ലം എന്ന് എനിക്ക് കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാനും പറ്റും. ഇത്ര ദിവസം ഉണ്ടായിരുന്നു, ഇത്രയും കാര്യം ഉണ്ടായിരുന്നില്ല കാര്യം പെട്ടെന്ന് ഇങ്ങനെ വരുന്നു എന്ന് പറയുമ്പോൾ 2-3 ആഴ്ചയായിട്ടേ ഉള്ളൂ അല്ലേ? അതെ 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 അതെ. ഓക്കെ. അർജുൻ, അമിത വണ്ണമുള്ളയാളാണോ? എനിക്ക് വയറുണ്ട്, കൂടുതലാണ്. വേറെ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല. എനിക്ക് തൈറോയ്ഡ് ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല. വേറെ അസുഖങ്ങളൊന്നും തന്നെ ഇല്ല. അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. അപ്പൊ കൂർക്കം വലി ഒരു കോമൺ അസുഖമാണെങ്കിലും എല്ലായ്പ്പോഴും അതൊരു രോഗമാവണമെന്നില്ല. നമുക്കതൊരു അസുഖമാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ അത് രോഗത്തിന്റെ അവസ്ഥയുണ്ടോ അതോ ചെറിയ തടസ്സങ്ങൾ കൊണ്ടുള്ള എന്തെങ്കിലും കൂർക്കം വലി ആണോ എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ശ്വാസകോശ വിദഗ്ധ
പൾമനോളജിസ്റ്റിനെയോ കണ്ടിട്ട് ഇത് ടെസ്റ്റ് ചെയ്യണോ, അത് സ്ക്രീനിങ് മതിയോ അതോ ഫർദർ ടെസ്റ്റിലേക്ക് പോകണോ, ഇവാലുവേറ്റ് ചെയ്യണോ എന്നുള്ള കാര്യം നമുക്ക് തീരുമാനമെടുക്കേണ്ടതാണ്. ഓക്കെ ഡോക്ടർ, ഇപ്പോൾ കുറച്ച് കാരണങ്ങൾ പറയുകയുണ്ടായി കൂർക്കം വലിക്ക്. അപ്പോൾ ഇത് കൂടാതെ മദ്യപാനം അല്ലെങ്കിൽ പുകവലി ഇതൊക്കെ കൂർക്കം വലിക്ക് കാരണമാകാറുണ്ട്? തീർച്ചയായും. ഇന്നിപ്പോൾ ഉറക്കക്കുറവിനും അതുപോലെ തന്നെ കൂർക്കം വലി തടസ്സമാണ്. ഈ തടസ്സത്തിനും ഒരു പ്രധാന കാരണങ്ങൾ രോഗങ്ങളല്ലാത്ത നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന പ്രധാന കാരണമാണ് മദ്യപാനം, പുകവലി, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ചില മരുന്നുകളുടെ ഉപയോഗം, ഇതെല്ലാം. അപ്പം മദ്യപാനം പലപ്പോഴും മദ്യപിക്കുന്നവർ അവരുടേതായിട്ടുള്ളൊരു നീതീകരണം ഇതിന് കണ്ടെത്തുന്നത് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് മദ്യപിക്കുന്നത്. ഇപ്പോൾ ഇന്ന് എല്ലാവർക്കും സ്ട്രെസ്സുള്ള ഈ ലോകത്ത് നമ്മളൊന്ന് സുഖമായി ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് മദ്യപിക്കുന്നതെന്നൊരു നീതീകരണമുണ്ട്. പക്ഷേ സത്യത്തിൽ മദ്യപിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ മസിൽസും റിലാക്സ് ആകും, ഒന്നുകൂടെ റിലാക്സ്ഡ് ആവും. അപ്പോൾ ഈ കൂർക്കം വലി പ്രശ്നം ഉള്ളവർക്ക് അല്ലാത്തവർക്ക് പോലും ഇതുണ്ടാവാനുള്ള സാധ്യത ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്, കൂടുതലാവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നാക്കൊക്കെ ഉള്ളിലേക്കായി പോവാനും റിലാക്സ്ഡ് ആയിട്ട് ശ്വാസത്തിൻ്റെ എയർ ഉള്ളിലേക്ക് പോകുന്നതിനെ തടസ്സപ്പെടുത്താനുമുള്ള ഒരു പ്രധാന കാരണമായിട്ട് ഈ മദ്യപാനം മാറും. പുകവലിയും അതുപോലെ, പുകവലിയിൽ നീർക്കെട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. തൊണ്ടയിലും ശ്വാസകോശത്തിലും ശ്വാസനാളികളിലുമെല്ലാം നീർക്കെട്ടുണ്ടാവും, ഇൻഫ്ലമേഷൻ എന്ന് പറയും. ദീർഘകാലമായുള്ള പുകവലി ഈ നീർക്കെട്ടുണ്ടാവുന്നത് മൂലം ഡയറക്റ്റ് ഇഫക്റ്റ് അല്ല എങ്കിൽ പോലും കൂർക്കം വലിക്ക് ഒരു കാരണമാകുന്നതായിട്ടാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഓക്കെ ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളറിൽ കൂടി ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഞാൻ മിസ്റ്റർ ജമാലുദ്ദീൻ. ഡോക്ടറോട് ചോദിച്ചോളൂ. കോഴിക്കോട്. ഹലോ ഡോക്ടർ. ഹലോ, പറഞ്ഞോളൂ. പിന്നെ കിടന്നുറങ്ങുന്ന സമയത്ത് വായൊക്കെ ചെറുതായിട്ടൊന്നും ഇങ്ങനെ തുറന്നു വെച്ചതാണ് സാധാരണ കിടന്നുറങ്ങി പോവാറുള്ളത്. ഉറങ്ങിപ്പോയി കഴിഞ്ഞാല് ഭയങ്കര അസഹ്യമായ കൂർക്കം വലി ഉണ്ടാവും. അതോടുകൂടി പിന്നെ വായനകത്ത് ഭയങ്കര ഡ്രൈനെസ് ഉണ്ടാവും. പിന്നെ അതോടുകൂടി ഭയങ്കര കൂർക്കം വലി കാരണം പിന്നെ അടുത്ത് കിടക്കുന്ന വൈഫിനൊക്കെ ഒരു ഡിസ്റ്റർബ് ഒക്കെ ഉണ്ടാവും. ഒരു ശ്വാസം മുട്ടൽ പോലെ തിക്കലൊക്കെ ഉണ്ടാവും. കാരണം എനിക്ക് ഭയങ്കര ഡ്രൈനെസ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിക്കണം, പിന്നെ എഴുന്നേറ്റ് എടുക്കണം, പിന്നെ അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഡ്രൈനെസ് പിന്നെ മാറിയില്ല. പിന്നെ രാവിലെ ശരിക്കും നല്ലോണം കുറെ വെള്ളം കുടിച്ച ശേഷം അതിന്റെ ഒരു എഫക്ട് കഴിയാറുള്ളൂ. മറ്റു രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, അപ്പൊ പ്രഷർ ലേശം ഉണ്ടെന്നല്ലാതെ വേറെ ഷുഗറോ കാര്യം മറ്റുള്ളതൊന്നും ഇപ്പൊ കാണുന്നില്ല, ഒന്നുമില്ല. പ്രഷർ മാത്രം ഉണ്ട് കുറച്ച്. അമിത വണ്ണമുള്ളയാളാണോ? വണ്ണമുള്ളയാളാണോ? ഇല്ലല്ല, വണ്ണം അതില്ല. ഒരു ഏജ് 63, പിന്നെ 61 കിലോ പിന്നെ വെയിറ്റ് ഉണ്ട്. 61. ഇത് പറഞ്ഞു കേട്ടിടത്തോളം നല്ല കൂർക്കം വലി ഉണ്ട്. കാരണം മറ്റൊരാൾ വൈഫ് പറയുന്നു എന്നല്ലേ പറഞ്ഞ, തടസ്സം ഉണ്ടാവുന്നുണ്ട്, ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട് അല്ലേ, തടസ്സം ഉണ്ടാവുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരാൾ കാണുകയും കൂടെ ചെയ്താൽ അത് വളരെ കാര്യമായ തടസ്സം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അതിനർത്ഥം. അപ്പോൾ തീർച്ചയായും നമ്മൾ പരിശോധനകൾ നടത്തേണ്ട ആവശ്യമുണ്ട്. വണ്ണം കുറഞ്ഞവർക്ക് പോലും, ചിലർക്ക് പുരുഷന്മാർക്ക് ഈ നമ്മുടെ കഴുത്തിനൊക്കെ വിസ്താരം കൂടുതലോ അല്ലെങ്കിൽ ഇടുങ്ങിയ കഴുത്തൊക്കെ ആണെങ്കിൽ ഈ അസുഖം വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. മറ്റു കാരണങ്ങൾ കൊണ്ടും വരാം. അപ്പോൾ എന്താണ് എന്നുള്ളത് ഒന്ന് നമുക്ക് ഇവാലുവേറ്റ് ചെയ്ത് നോക്കണം, കൂർക്കം വലി പ്രശ്നമാണോ അസുഖമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു പൾമനോളജിസ്റ്റിനെ കണ്ടിട്ട് സ്ലീപ്പ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്, സ്ലീപ്പ് സ്റ്റഡി. അത് ചെയ്ത് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇത് തടസ്സമുണ്ടാക്കുന്നുണ്ടോ, നമുക്ക് ട്രീറ്റ്മെൻറ്റ് വേണോ എന്നുള്ള കാര്യം. ഓക്കെ ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേള. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമുക്കൊരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഞാൻ ദിവ്യയാണ്, കോഴിക്കോട് നിന്നാണ്. ദിവ്യ, ഡോക്ടറോട് ചോദിച്ചോളൂ. മാഡം, എന്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. ഹസ്ബൻഡ് ഇപ്പം ആദ്യം മെലിഞ്ഞ ശരീരമുള്ള ഒരാളായിരുന്നു, ഇപ്പൊ തടിച്ചിട്ടാണ്. അപ്പൊ ആദ്യം ഇങ്ങനെ കൂർക്കം വലി ഉണ്ടായിരുന്നു. അപ്പൊ വളരെ വലിയ സൗണ്ടിലാണ്, രാത്രിക്ക് ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ട്. 42 വയസ്സുണ്ട്. 42 വയസ്സല്ലേ? പെട്ടെന്നാണ് വണ്ണം കൂടിയതല്ലേ? അതെ. നല്ല ഹൈറ്റ് ഉണ്ട്, 192 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. ഓക്കെ. തൈറോയ്ഡ് രോഗങ്ങളോ മറ്റു കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ ടെസ്റ്റ് ചെയ്താണ്, അതിലൊന്നും കുഴപ്പമില്ലായിരുന്നു. തൈറോയിഡിന്റെ കംപ്ലൈന്റ് ഒന്നും ഇല്ല. തൈറോയിഡിന്റെ ഒന്നും ഇല്ല. വേറെ അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ? അലർജിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അലർജിയുടെ പ്രശ്നം, ഇസ്നോഫീലിയ ഉണ്ടായിരുന്നു കുറച്ച് ചെറുപ്പത്തില്. അതെ അല്ലേ? അപ്പോ ഇരട്ടത്താടി പോലെ എങ്ങനെയുണ്ട്? പകൽ ഉറങ്ങുന്നയാളാണോ? ഉറങ്ങിപ്പോവോ അറിയാതെ?
പകല് ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ലീവില് ദിവസമൊക്കെ ഇങ്ങനെ ഇരുന്ന് അറിയാതെ ഉറങ്ങിപ്പോവാറുണ്ട്. പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴും TV കാണുമ്പോഴും ഒക്കെ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. പെട്ടെന്ന് ഉറങ്ങി അപ്പൊ തന്നെ കൂർക്കം വലിക്കുന്ന ശബ്ദം കേൾക്കും. എന്നിട്ട് പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കും അല്ലേ? അതെ അതെ അതെ, വേഗം എണീക്കും ചെയ്യും, വേഗം അറിയുന്നുണ്ട്. ഇത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, അതായത് ഈ ഉറക്കത്തിലുള്ള കൂർക്ക വലി മൂലമുള്ള ശ്വാസതടസ്സം എന്ന രോഗത്തിന്റെ പ്രധാന ലക്ഷണം തന്നെയാണ്. അപ്പോൾ ആൾക്ക് വണ്ണം കൂടിയതാണ് അതിൻ്റെ ഒരു മേജർ റിസ്ക് ഫാക്ടർ. അപ്പോൾ നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇത് കണ്ടുപിടിച്ചില്ലെങ്കിൽ അതിന് ഒത്തിരി ഭവിഷ്യത്തുകളുണ്ട്. ഹാർട്ടിൻ്റെ പ്രോബ്ലംസും സ്ട്രോക്കും ഒക്കെ വരാനുള്ള റിസ്ക് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വണ്ണം കുറയ്ക്കണം. അതൊരു ട്രീറ്റ്മെൻറ്റാണ്. അതിന് മുമ്പ് തന്നെ നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്ത് എത്രയുണ്ട്, ഈ തടസ്സം ഏത് ലെവലിലാണ്, എത്രയുണ്ട് എന്ന് കണ്ടെത്തേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്നൊരു അവിടുത്തെ ഒരു പൾമനോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് ഫർദർ ടെസ്റ്റുകൾ നടത്തണം. ഓക്കെ ഡോക്ടറെ, അപ്പോൾ എങ്ങനെയുള്ളവരാണ് ശരിക്കും ഈ കൂർക്കം വലിക്ക് ഡോക്ടറെ കാണേണ്ടത്? കാരണം പലരിലും കൂർക്കം വലിയുണ്ട്. ഏത് സ്റ്റേജിലും നമ്മൾ ശരിക്കും ഡോക്ടറെ കാണേണ്ടത്? അതാണ് ഞാൻ പറഞ്ഞത്, കൂർക്കം വലി ഒരു ലക്ഷണമാണ്. നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരു മിഡിൽ ഏജ് ആൾക്കാരിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ഒരു 50% ഏറെ പേര് കൂർക്കം വലിക്കുന്നവരാണ്. പക്ഷേ എല്ലാവർക്കും ചിലപ്പോൾ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീനിങ് ക്രൈറ്റീരിയ നമ്മൾ പറയുകയാണെങ്കിൽ, ഉറക്കത്തിലുള്ള കൂർക്കം വലി ലക്ഷണങ്ങൾ പ്രധാനമാണ്. ലൗഡ് സ്നോറിംഗ് എന്ന് പറയും. ഒച്ചയിലുള്ള കൂർക്കം വലി. അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എഴുന്നേൽക്കുക. അത് ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരാൾ പറയുന്നു, മറ്റുള്ളവർ പറയുന്നു കണ്ടിട്ടുണ്ട് എന്നുള്ളത്. അതുകൂടാതെ പകലുറക്കങ്ങൾ, അനിയന്ത്രിതമായ പകലുറക്കം, അയാൾക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കുറച്ച് സമയം ഒന്ന് ഇരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കുക, അല്ലെ TV കാണുക, അല്ലെ കാറിലിരിക്കുക, ഇവൻ ഡ്രൈവ് ചെയ്യുക, അന്നേരമൊക്കെ ഉറങ്ങിപ്പോകുന്നത് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. ഇതാണ് പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതിനോട് കൂടെ ചില ആളുകൾക്ക് ചിലപ്പോൾ ഈ തടസ്സം അത്ര ചെറിയ കൂർക്കം വലി ആണെങ്കിൽ പോലും പകല് വല്ലാത്ത ക്ഷീണം, വിട്ടുമാറാത്ത ക്ഷീണം, മറ്റു കാരണങ്ങളൊന്നും അതിന് കാണുന്നില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫ്രഷ് അല്ല, നമുക്ക് ഉറക്കം മതിയായില്ല എന്നൊരു ഫീലിംഗ് വരിക, തലവേദന, ഓർമ്മക്കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ വരാം. അപ്പോൾ അതും മറ്റു കാരണങ്ങളൊന്നുമില്ല, കാണുന്നില്ല, ഉറക്കക്കുറവേ ഉള്ളൂ. ഉറക്കക്കുറവ് പലപ്പോഴും ഈ രോഗികൾ പറയാറില്ല എന്നുള്ളതാണ് വസ്തുത. ഈ സ്ലീപ്പ് ആപ്നി ഉള്ളവർ, ഉറക്ക തടസ്സമുള്ളവർ കൂടുതൽ ഉറങ്ങും. രാത്രിയിലും ഉറങ്ങും, പകലും ഉറങ്ങും. അപ്പോൾ അവരൊരിക്കലും ഉറക്കക്കുറവ് അവരുടെ രോഗമല്ല, ഉറക്കം കൂടുതലാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ശരിക്കും അവർ യഥാർത്ഥത്തിൽ നല്ല രീതിയിലുള്ള ഉറക്കം അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ഷീണവും തലവേദനയും ഓർമ്മക്കുറവും, നമ്മുടെ വർക്ക് സിറ്റുവേഷനിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ വരിക, കോൺസെൻട്രേഷൻ ഉണ്ടാവാതെ വരിക, ഈ അവസ്ഥകളെല്ലാം വരാം. അതിൻ്റെ കൂടെ രക്തസമ്മർദ്ദം ഇതിൽ ഒരു കോംപ്ലിക്കേഷനാണ്. നമ്മൾ ട്രീറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഇത് ഡയഗ്നോസ് ചെയ്യാൻ വൈകിയാൽ രക്തസമ്മർദ്ദം, രാത്രിയിലും പകലുമുള്ള രക്തസമ്മർദ്ദം ഉണ്ടാവാം. അപ്പം നമുക്ക് രക്തസമ്മർദ്ദവും ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ടെസ്റ്റ് ചെയ്യേണ്ടതും കണ്ടുപിടിക്കേണ്ടതുമാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ രോഗലക്ഷണങ്ങളോടുകൂടെ, പ്രധാന രോഗലക്ഷണങ്ങളോടുകൂടെ അമിതവണ്ണം ഉണ്ടായിരിക്കുക, രക്തസമ്മർദ്ദം ഉണ്ടായിരിക്കുക, ഉറക്കെയുള്ള കൂർക്കം വലിയും ക്ഷീണവും തലവേദനയും മതിയായ ഉറക്കം കിട്ടാത്തവരുമാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഒരു ടെസ്റ്റ് ഡോക്ടറെ കാണേണ്ടതും സ്ക്രീനിങ് നടത്തേണ്ടതും ആവശ്യമുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യേണ്ടതുമാണ്. ഓക്കെ ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളർ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഇത് എവിടെന്നാ വിളിക്കുന്നേ? ഡോക്ടറോട് ചോദിച്ചോളൂ. ഹലോ ഹലോ, ഞാൻ കണ്ണൂരിൽ വിളിക്കുന്നത്. പറഞ്ഞോളൂ. എന്റെ ഭാര്യക്ക് വേണ്ടിയിട്ടാണ്. ഈ ഭാര്യ ഉറങ്ങാനില്ല, വെറുതെ കിടന്നു കഴിഞ്ഞാലും ഒരു 2 മിനിറ്റ് കിടന്നാൽ തന്നെ ആ സമയം തന്നെ കൂർക്കം വലി ഭയങ്കര സൗണ്ട് കൂടിയിട്ടുള്ള കൂർക്കം വലി ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ടാ സാർ? അതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്നത്. ഇതൊരു സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന രോഗമാണ്. ഇന്ന് പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. പെട്ടെന്ന് ഉറങ്ങിപ്പോവും, പക്ഷെ അതൊരു നല്ല ഉറക്കമായിരിക്കില്ല. കൂർക്കം വലിച്ചു കഴിഞ്ഞ് ഞെട്ടി എഴുന്നേക്കുമോ? ഞെട്ടി എഴുന്നേക്കും. അതെ അതെ. പകല് ഉറങ്ങുവോ? പെട്ടെന്നൊക്കെ അങ്ങ് ഉറങ്ങിപ്പോവോ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കും? അതെ അല്ലേ, പകലും എല്ലാം ഉറങ്ങുന്നുണ്ട്. അതും ഇതൊരു പ്രധാന രോഗമാണ്, സ്ലീപ്പ് ആപ്നിയ, ഉറക്കത്തിലെ ശ്വാസ തടസ്സം എന്ന് നമ്മൾ പറയും. അത് തീർച്ചയായും നോക്കേണ്ടതാണ്. ആൾക്ക് പ്രഷറോ മറ്റ് ഹാർട്ടിന്റെ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. തൈറോയ്ഡ് രോഗമൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. അപ്പൊ തീർച്ചയായും ഇതൊരു രോഗമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണം അതിന്റെ അളവ്. മൈൽഡ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒബ്സർവ് ചെയ്യാം, അത് ശരിയായ രീതിയിൽ ഉറങ്ങിയാലൊക്കെ തന്നെ മാറ്റാം, മരുന്നുകളുടെ ആവശ്യം വരില്ല. പക്ഷേ കടുത്ത രീതിയിലുള്ള തടസ്സമുണ്ടെങ്കിൽ ചികിത്സ ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്ത് അസുഖമുണ്ടോ ചികിത്സ വേണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടതാണ്. ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ കൂർക്കം വലി ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഉണ്ടാവാൻ സാധ്യത? ഇന്ന് നമ്മൾ സയൻസ് മോഡേൺ മെഡിസിൻ കൺസിഡർ ചെയ്യുന്നത് സ്ലീപ്പ് ഒരു വൈറ്റൽ സൈനാണ്. അതായത് പൾസ്, BP, ടെമ്പറേച്ചർ, ഇതൊക്കെയാണ് സാധാരണ ജീവൻ നിലനിർത്തുന്ന ബേസിക് കാര്യങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഘടകമാണ് സ്ലീപ്പ് എന്നാണ് കൺസിഡർ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ പണ്ട് ഇതിനെക്കുറിച്ച് ഇത്ര റിസർച്ചസോ പഠനങ്ങളോ ഒന്നും നടന്നിട്ടില്ല. കഴിഞ്ഞ ഒരു 50 ഇയേഴ്സിനുള്ളിലാണ് ഇത് ഇത്ര വളരുന്ന ഒരു ഡെവലപ്മെൻറ്റ് ശാഖയായിട്ട് തന്നെ മാറിയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് അസുഖങ്ങളുടെ മൂലകാരണമായിട്ട് ഈ സ്ലീപ്പ് പ്രോബ്ലംസ് ഇന്ന് ഐഡൻറ്റിഫൈ ചെയ്തു കഴിഞ്ഞു. പ്രധാനമായിട്ടും ഇപ്പം നമ്മൾ പറഞ്ഞു, ഓക്സിജൻ എല്ലാ അവയവങ്ങളിലും എത്തിക്കുക എന്നുള്ളതാണ് ശ്വാസകോശത്തിൻ്റെ പ്രധാന ധർമ്മം. അപ്പോൾ രാത്രിയിലും ഇത് നടക്കുന്നുണ്ട്, ഉറക്കത്തിലും നടക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെ അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫിസിയോളജിക്കൽ പ്രോസസ്സാണ്. പക്ഷേ ഇതിന് തടസ്സം വരുമ്പോൾ ഈ സ്ലീപ്പ് ആപ്നിയ എന്ന് നമ്മൾ പറയുന്നത് തന്നെ ഒരു 10 സെക്കൻഡിലധികം, കൂർക്കം വലിയല്ല പ്രോബ്ലം, അതിൽ ആപ്നിയ എന്ന് പറയുന്നത് ഒരു 10 സെക്കൻഡോളം ഈ എയർ ഫ്ലോയെ, ശ്വാസത്തിൻ്റെ സഞ്ചാരത്തെ തടസ്സപ്പെടുത്തുകയും അതുവഴി ഓക്സിജൻ്റെ അളവിൽ ചെറിയ കുറവ് ഉണ്ടാവുകയും ചെയ്യുന്നതാണ് ആപ്നിയ, സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓക്സിജൻ്റെ അളവ് ഒരു തവണയോ ഒരു ദിവസമോ 2 ദിവസമോ അല്ല കുറയുന്നത്. രോഗിക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാവണമെന്നുമില്ല. അപ്പോൾ ഇത് കുറച്ച് നാൾ ദീർഘകാലമായിട്ട് തുടർന്ന് കഴിഞ്ഞാൽ എല്ലാ അവയവങ്ങളിലേക്കുമുള്ള ഓക്സിജൻ സപ്ലൈ ആണ് പ്രോബ്ലം വരുന്നത്. അതാണ് അതിൻ്റെ കുഴപ്പവും. അപ്പോൾ ഈ എല്ലാ അവയവങ്ങളിലേക്കുമുള്ള ഓക്സിജൻ കുറഞ്ഞു വരുമ്പോൾ ദീർഘകാലം 5 വർഷം 6 വർഷം 10 വർഷം ആകുമ്പോഴത്തേക്കിന് എല്ലാ ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും ബ്രെയിൻ്റെയും എല്ലാം സ്ട്രെസ്സ് കൂടുകയാണ്. നോർമലി ഉറക്കത്തിൽ കുറച്ച് പ്രഷർ കുറയും, പൾസ് റേറ്റ്, ഹാർട്ടിൻ്റെ ഇടിപ്പ് കുറയും, എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം, ബ്രെയിൻ്റെ പ്രവർത്തനം കുറയും, എല്ലാം റെസ്റ്റ് എടുക്കുകയാണ്, എല്ലാ അവയവങ്ങളും റെസ്റ്റ് എടുക്കുകയാണ്. ഈ തടസ്സം വരുമ്പോൾ കൂർക്കം വലിച്ചു കഴിഞ്ഞപ്പോൾ മറ്റു രോഗികളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞതുപോലെ പെട്ടെന്നൊന്ന് ഞെട്ടി എഴുന്നേക്കും, എറൗസൽ എന്ന് പറയും. ഇങ്ങനെ ഒരു ഞെട്ടി എഴുന്നേക്കൽ വരുമ്പോൾ ഈ പെട്ടെന്ന് ഹൃദയമിടിപ്പിൻ്റെ താളം ഒന്ന് കൂടും. ചിലർക്ക് ഹൃദയമിടിപ്പിലെ താളത്തിലുള്ള വ്യതിയാനങ്ങൾ വരാം, രക്തസമ്മർദ്ദം കൂടും. ഇതെല്ലാം ഇമ്മീഡിയറ്റ് ഓരോ ദിവസവും സംഭവിക്കുന്ന ചേഞ്ചസ് ആണ്. ഇത് ദീർഘകാലം തുടർന്നു കഴിഞ്ഞാൽ ഹാർട്ടിന് സ്ട്രെസ്സാണ്. നമ്മളൊരു ഓടിക്കഴിയുമ്പോഴുള്ള അതിനേക്കാളൊക്കെ വളരെ അധികമായിട്ടുള്ളൊരു സ്ട്രെസ്സാണ് ഹാർട്ടിന് ഉണ്ടാവുന്നത്. ഞാനൊന്ന് ഇടപെടുകയാണ്. നമുക്കൊരു കോളർ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഹലോ, ആരാ വിളിക്കുന്നേ? എന്റെ പേര് സാബു. സാബു, ഡോക്ടറോട് ചോദിച്ചോളൂ. ഡോക്ടർ, എന്റെ പ്രശ്നം, ഞാൻ ഉറക്കത്തിൽ കിടക്കുമ്പോൾ എന്റെ ശ്വാസം മുട്ടി ഞാൻ പെട്ടെന്ന് എണീക്കുകയാണ്. ഹലോ സാബു, ശ്വാസം മുട്ടിയാണ് എഴുന്നേക്കുന്നത്, അല്ല കൂർക്കം വലി പ്രശ്നമല്ല. അല്ല, അപ്പൊ കൂർക്കം വലി എനിക്ക് ഉണ്ട് അധികമായിട്ട്. അതെ, അപ്പൊ അതിന്റെ എന്തെങ്കിലും പ്രശ്നമാണ്. അപ്പൊ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് അത് ശ്വാസനാളത്തിൽ അടഞ്ഞു പോകുന്നതാണ് ഉറക്കത്തില്. ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നോ? സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നോക്കിയോ? ഇല്ല, ഒന്നും ചെയ്തില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. അപ്പൊ എനിക്കിത് ഇപ്പൊ ഒരു 5 മാസത്തിനുള്ളിൽ 6 തവണയുണ്ട്. അതിലിപ്പോൾ കഴിഞ്ഞ തവണ വന്നതാണ് ഏറ്റവും ദൈർഘ്യം. എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം പെടുന്നത്, ഞാൻ നന്നായിട്ട് ശ്വാസം മുട്ടി. അപ്പൊ ഞാൻ വായിലൂടെയാണ് ശ്വാസം മാക്സിമം വലിച്ച് ശ്വാസം ഫുൾ ഇത് കിട്ടിയ ശേഷമാണ് നല്ല 2 ഏമ്പക്കമൊക്കെ പോയിരുന്നു. അതെ അല്ലേ? വേറെ അലർജി, ആസ്മ എന്തെങ്കിലും ഉള്ള ആളാണോ? ഇല്ല, ആസ്മയൊന്നും ഇതുവരെ, ഇത് ഉറക്കത്തിൽ മാത്രമേ ഉള്ളൂ താനും, വേറെ പ്രശ്നമില്ല. അപ്പോൾ നമുക്കിത് ഒരു നല്ലൊരു പൾമനോളജിസ്റ്റിനെ തന്നെ കാണണം. എന്നിട്ട് ഉറക്കത്തിന്റെ പ്രശ്നമാണോ അതോ മറ്റ് ഈ പറഞ്ഞ ശ്വാസം മുട്ടൽ ഉണ്ടാകുമ്പോൾ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് നോക്കാം. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടലും വരാം, കൂർക്കം വലി കൊണ്ടും തടസ്സം പോലെ നമുക്ക് ഫീൽ ചെയ്യാം. അമിത വണ്ണമുള്ളയാളാണോ? 28 വയസ്സേ ഉള്ളൂ. അപ്പം ഇത് കൂർക്കം വലിയെക്കാട്ടിലും വേറെ എന്തെങ്കിലും അസുഖങ്ങൾ, ചിലപ്പോൾ ചെറിയ വെളുപ്പിനെയൊക്കെയാണ് ശ്വാസതടസ്സം വരുന്നെങ്കിൽ അലർജി സംബന്ധമായ പ്രശ്നങ്ങളോ ആസ്മയോ ഒക്കെ ആവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയെങ്കിൽ മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, താങ്ക് യു.
ഓക്കെ ഡോക്ടർ, നമുക്കപ്പോൾ ട്രീറ്റ്മെന്റ്സിലേക്ക് കടക്കാം. ശരിക്കും എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ് ഈ ഒരു കൂർക്കം വലിക്കുള്ളത്? പറഞ്ഞു വന്നത് ഇപ്പം നമ്മുടെ ഹാർട്ടിന്റെ ഈ പ്രോബ്ലം വരും, സ്ട്രെസ് വരുമ്പോൾ ഈ ട്രീറ്റ്മെന്റിന്റെ മെയിൻ ഉദ്ദേശം തന്നെ ഈ കോംപ്ലിക്കേഷൻസ് പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന രക്തസമ്മർദ്ദം, BP-ക്ക് 50% ആൾക്കാരിലും BP കൂടാൻ, പ്രത്യേകിച്ചും ചെറുപ്പക്കാരിൽ, ഈ പറഞ്ഞതുപോലുള്ള ചെറുപ്പക്കാരിൽ BP കൂടാനുള്ള ഒരു പ്രധാന കാരണം സ്ലീപ്പ് ആപ്നിയാണ്. ഫസ്റ്റ് കോസ് ഓഫ് പ്രിവെൻറ്റബിൾ കോസ് ഓഫ് ഹൈപ്പർ ടെൻഷൻ എന്നാണ് സ്ലീപ്പ് ആപ്നിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മളത് ട്രീറ്റ് ചെയ്യണം. അതുപോലെ ചിലർക്ക് 2 or 3 മരുന്ന് കഴിച്ചാലും BP നിയന്ത്രിക്കാൻ പറ്റാതെ വരും. അവർക്കും സ്ലീപ്പ് ആപ്നി ആയിരിക്കാം കാരണം. രാത്രിയിലുണ്ടാകുന്ന നെഞ്ചു വേദന, ഈവൻ ഹാർട്ട് ഫെയിലിയർ, രക്തസമ്മർദ്ദം കൂടിയൊക്കെ ഉണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കും എല്ലാം ഈ സ്ലീപ്പ് ആപ്നിയ കൊണ്ട് വരാം. അതുപോലെ ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്കുകളും സ്ട്രോക്കും ഒക്കെ ഉണ്ടാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും രാത്രിയിൽ ഉറക്കത്തിലോ വെളുപ്പിനെ സമയത്തോ ഒക്കെയാണ്. ഇതിൻ്റെ ഒരു മെയിൻ റിസ്ക് ഫാക്ടറായിട്ടും ഇന്ന് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന സ്ലീപ്പ് ആപ്നിയാണ്. അതുപോലെ എല്ലാ സിസ്റ്റത്തിനും, ഈവൻ ഷുഗറുമായിട്ട്, ഡയബറ്റീസുമായിട്ട് തന്നെ വളരെ ബന്ധമുണ്ട് സ്ലീപ്പ് ആപ്നിയയ്ക്ക്. അപ്പം ഡയബറ്റീസ് കൂട്ടാനും ഈവൻ ഡയബറ്റിക് ആളുകൾക്ക് സ്ലീപ്പ് ആപ്നിയ വരാനുമുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത് തന്നെ ഈ കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ ഡോക്ടർ, അപ്പോൾ നമ്മുടെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം കൂർക്കം വലിയെക്കുറിച്ച് ഞങ്ങളോട് സംസാരിച്ചതിന് ഒരുപാട് നന്ദി. ഇന്നത്തെ ഡോക്ടർ ലൈവ് ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു അധ്യായത്തിലൂടെ വീണ്ടും കാണാം.